If you want a network, go and join the networks. ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുമ്പോൾ ആദ്യം നോക്കേണ്ടത് ഞാൻ എവിടെയാണെന്ന് ആദ്യം പഠിക്കണം. ഞാൻ 5 കോടിക്കാരനാണോ 10 കോടിക്കാരനാണോ എന്ന് ആദ്യം പഠിക്കണം. എന്നിട്ട് നിങ്ങൾ പോയിട്ട് 25 ലക്ഷം 50 ലക്ഷം 1 കോടി കച്ചവടം ചെയ്യുന്ന ആയിരക്കണക്കിന് ആൾക്കാരുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ പോയാൽ നിങ്ങളുടെ 10 കോടി എങ്ങോട്ടാണ് വളരുക? അപ്പൊ എപ്പോഴും നമ്മൾ ഒരാൾ കച്ചവടം തുടങ്ങാണ്. അപ്പൊ അവന് 25 ലക്ഷം കച്ചവടം ചെയ്യുന്നവൻ അടിപൊളിയാണ്, 50 ലക്ഷം കച്ചവടം ചെയ്യുന്നവനും അടിപൊളിയാണ്, 1 കോടി കച്ചവടം ചെയ്യുന്നവനും അടിപൊളിയാണ്. പക്ഷേ ഓൾറെഡി 10 കോടി ചെയ്തവന് ഇനി വേണ്ടത് 100 കോടിക്കാരനെയാണ്. അപ്പം നമ്മളുടെ ലെവലിനനുസരിച്ച് എവിടെയാണോ നമ്മളുള്ളത് അതിനേക്കാൾ മുകളിലുള്ള ആളുകളുള്ള കമ്മ്യൂണിറ്റികളിൽ ജോയിൻ ചെയ്യാം. അതാണ് അതിന്റെ റൂള്. എനി കമ്മ്യൂണിറ്റി ഈസ് എ ഗുഡ് വൺ ബിക്കോസ് നമ്മൾ അതിൽ കുറെ നമുക്ക് ലേണിംഗും പ്രോസസ്സും കാര്യങ്ങളൊക്കെ കിട്ടും. ദ ക്വസ്റ്റ്യൻ ഈസ് നിങ്ങൾ എവിടെ നിൽക്കുന്നു, നിങ്ങളുടെ കൂടെ ഉള്ളവർ എവിടെ നിൽക്കുന്നു. കൂട്ടത്തിൽ മിടുക്കൻ നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യണം? ആ കൂട്ടം വിടണം. കാരണം നമുക്ക് അഹങ്കാരം വരും, നമ്മൾ പിന്നെ വളരൂല. എപ്പോഴും നമ്മളെക്കാൾ 10 ഇരട്ടി വളർന്നവന്റെ കൂടെ ഇങ്ങനെ നടക്കുക, അപ്പൊ നമ്മൾ വളരും. സോ ദാറ്റ് ഇസ് ഹൗ യു ഷുഡ് ചൂസ് ദ കമ്മ്യൂണിറ്റി.